സാത്താൻ ആരാധന എന്ത്, എങ്ങനെ നടക്കുന്നു? കേരളത്തിലെ ഒരു ഇടവേളയ്ക്ക് ശേഷം സാത്താൻ ആരാധന ചർച്ചാ വിഷയം ആകുമ്പോൾ എന്താണ് സാത്താൻ ആരാധന എന്ന് നമുക്ക് അറിയാം. കോട്ടയം. കേരളത്തിൽ ഇടക്കാലത്തിന് ശേഷം വീണ്ടും സാത്താൻ ആരാധന ചർച്ചയാകുന്നു. ഏതാനും വർഷം മുൻപ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത് സംബന്ധിച്ച് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് മാതാപിതാക്കളെയും ബന്ധുക്കളെയും സഹോദരിയെയും വധിച്ച കേസിലെ പ്രതിയായ യുവാവിൻ്റെ പുറത്തു വന്ന മൊഴികളുടെ സാഹചര്യത്തിലാണ് സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത്. കേരളത്തിലും സാത്താൻ ആരാധന വ്യാപകമായിട്ടുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുമുണ്ട്. കൊച്ചി കേന്ദ്രമായി സാത്താൻ ആരാധന വർദ്ധിക്കുന്നുവെന്നും വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കുന്നത് കേരളത്തിലെ വിശ്വാസികളുടെ എണ്ണത്തിൽ മുൻപന്തിയിലുള്ള കത്തോലിക്ക സഭയെ ആണ്. സാത്താൻ ആരാധനയുടെ പ്രധാന ഘടകം കത്തോലിക്ക സഭയും വിശ്വാസികളും പരിപാപനമായി കണക്കാക്കുന്ന തിരുവോസ്തി തന്നെയാണെന്നാണ് കത്തോലിക്ക സഭയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതിന് പിന്നിലെ കാരണവും. ബ്ലാക്ക് മാസ് അഥവാ കറുത്ത കുർബാന എന്ന പേരിൽ അറിയപ്പെടുന്ന സാത്താൻ ആരാധന കേരളത്തിൽ വ്യാപകമാകുന്നുണ്ടെന്നും ഇതിനെതിരെ വൈദികർ ഉൾപ്പെടെയുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും കത്തോലിക്ക മെത്രാൻ സമിതി 2012 പുറത്തിറക്കിയ ഒരു പഠനരേഖയിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. എന്താണ് കറുത്ത കുർബാന അഥവാ ബ്ലാക്ക് മാസ്? 15 നൂറ്റാണ്ടോടെയാണ് സാത്താൻ ആരാധന എന്ന പേരിൽ അറിയപ്പെടുന്ന കറുത്ത കുർബാനയുടെ തുടക്കം. റോമൻ കുർബാന ക്രമത്തിൻ്റെ ആക്ഷേപ രൂപത്തിലുള്ള രീതിയിൽ സ്ഥാപിക്കപ്പെട്ട കറുത്ത കുർബാന ആദ്യമായി തുടങ്ങുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. അമേരിക്കയിലെ കോവാൻ ഗ്രൂപ്പ് 1968 13 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഒരു കറുത്ത കുർബാനയുടെ ആൽബം പുറത്തിറക്കുകയും അത് സ്റ്റേജ് ഷോയുടെ ഭാഗമായി മാറുകയും ചെയ്തതോടെയാണ് കറുത്ത കുർബാനയ്ക്ക് കൂടുതൽ ആരാധകരുണ്ടായത്. കറുത്ത കുർബാനയെ പറ്റി കത്തോലിക്ക സഭ പുറത്തിറക്കിയ പഠനരേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീയുടെ നഗ്ന ശരീരമാണ് കറുത്ത കുർബാനയുടെ ബലിപീഠം. കത്തോലിക്ക ദേവാലയങ്ങളിൽ കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തിയാണ് കറുത്ത കുർബാനയിൽ ഉപയോഗിക്കുന്ന അപ്പം. കാസയിൽ വീഞ്ഞിന് പകരം സ്ത്രീ പുരുഷ സ്രവങ്ങളുടെ മിശ്രിതമാണ് ഉപയോഗിക്കുന്നത്. അൽത്താരയ സ്ത്രീയുടെ രഹസ്യഭാഗത്തെ കാര്യമായി കരുതുന്നു, അതായത് ഓസ്തി സൂക്ഷിക്കുന്ന സ്ഥലം. അങ്ങനെ കണക്കാക്കി ഓസ്തി പ്രസ്തുത സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു കൊണ്ടാണ് കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. പൈശാചിക ആരാധനയിൽ പങ്കെടുക്കുന്നവർ താങ്കളുടെ മതത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തെ അവഹേളിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പൈശാചിക പ്രാർത്ഥനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും തിരുവോസ്തിയിലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവഹേളിച്ച് അശുദ്ധമാക്കുകയാണ് കർമ്മങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം. കുർബാന വെച്ച അൽത്താരയും സക്കാരിയുമായി കാർമ്മികനും പങ്കാളികളും പരസ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോടെയാണ് കർമ്മങ്ങൾ പൂർത്തിയാകുന്നത്. കുർബാന സ്വീകരിക്കുന്നതിന് പകരമാണ് ലൈംഗിക ബന്ധം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തല തിരിച്ചു വെച്ച കുരിശ്, കറുത്ത മെഴുകുതിരി, അശുദ്ധ രക്തം എന്നിവ കുർബാനയിലെ പൂജാദ്രവ്യങ്ങളായി ഉപയോഗിക്കുമ്പോൾ കറുത്ത കോട്ട് ധരിച്ചയാളായിരിക്കും കാർമ്മികൻ. കേരളത്തിലും സാത്താൻ ആരാധന വ്യാപകമാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ ഏതാനും വർഷം മുൻപ് പുറത്തു വന്നിരുന്നു. അതിനെ തുടർന്ന് കത്തോലിക്ക സഭ വിശുദ്ധ കുർബാന കയ്യിൽ നൽകുന്ന പതിവ് നിർത്തലാക്കാൻ വൈദികർക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘങ്ങൾ കയ്യിൽ സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാന സാത്താൻ ആരാധന സംഘങ്ങളുടെ കലേക്ക് എത്തുന്നുവെന്നും വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട് വൈദികരും വിശ്വാസികളും മുൻകരുതലെടുക്കണമെന്നും താമരശ്ശേരി ബിഷപ്പ് നേരത്തെ വൈദികർക്കും വിശ്വാസികൾക്കും മുന്നറിയിപ്പും നൽകിയിരുന്നു. സാത്താൻ ആരാധന കേരളത്തിൽ വ്യാപകമാകുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളെ തുടർന്ന് അന്ന് പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ഇടക്കാലത്ത് ആലപ്പുഴ ജില്ലയിലെ ചില പള്ളികളിൽ നിന്ന് സർക്കാരി മോഷണം പോയ സംഭവങ്ങളുടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സാത്താൻ ആരാധന വ്യാപകമാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴും കൃത്യമായ വിവരങ്ങൾ തെളിവുകളും ലഭിക്കാത്തതാണ് പോലീസിന് ഈ വിഷയത്തിൽ കൂടുതലുകൾ കഴിയാതെ പോകുന്നതെന്ന്. അതേസമയം സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വീണ്ടും പുറത്തു വന്നതോടെ തിരുവോസ്തി സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്ന് വിശ്വാസികളെ ബോധവൽക്കരിക്കാനുമായി കാര്യങ്ങൾ കത്തോലിക്കാ സഭ വീണ്ടും ഗൗരവത്തിലെടുക്കുന്നു.